ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. കുറഞ്ഞ ഉറക്കെ പറഞ്ഞേ പ്രൈസ് ദ ലോർഡ്. വീണ്ടും അടുത്ത പാപം, അതാണ് ഈജിപ്തിൽ ഞെരുക്കപ്പെട്ട ജനത്തിൻ്റെ വിലാപം. ഈജിപ്തിൽ ഞെരുക്കപ്പെട്ട ജനത്തിൻ്റെ വിലാപം എന്ന് പറഞ്ഞാൽ പരദേശിയുടെ വിലാപമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരദേശി, അനാഥൻ, കൂലിവേലക്കാരൻ, വിധവ, ബാലികാബാലന്മാർ, ഇവരുടെ കണ്ണുനീര്, ഇവരുടെ വിലാപം, ഇവർക്കെതിരെ ചെയ്യുന്ന ക്രൂരത, അതൊരു നിസാര കാര്യമായിട്ടല്ല ദൈവത്തിൻ്റെ വചനം ദൈവമക്കളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ ഇതിനെക്കുറിച്ച് നമ്മൾ കാണുന്ന ഒരു പ്രബോധനം, പുറപ്പാടിൻ്റെ പുസ്തകം 22:21-24 തിരുലിഖിതങ്ങൾ വചനം പഠിപ്പിക്കുകയാണ്. നിങ്ങൾ പരദേശിയെ ദ്രോഹിക്കുകയോ ഞെരിക്കുകയോ അരുത്. നിങ്ങൾ ഈജിപ്തിൽ പരദേശികളായിരുന്നല്ലോ. വിധവയെയോ അനാഥനെയോ നിങ്ങൾ പീഡിപ്പിക്കരുത്. നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയും അവർ എന്നെ വിളിച്ച് കരയുകയും ചെയ്താൽ നിശ്ചയമായും ഞാൻ അവരുടെ നിലവിളി കേൾക്കും, എൻ്റെ കോപം ജ്വലിക്കും, നിങ്ങളെ ഞാൻ വാളുകൊണ്ട് നശിപ്പിക്കുകയും ചെയ്യും. എന്തതിൻ്റെ അർത്ഥം? വിദേശി, അനാഥൻ എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും മരിച്ചുപോയവർ, സംരക്ഷിക്കാൻ ആളില്ലാത്തവർ, വിധവ, ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ അരികത്തുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രദേശത്തുണ്ടെങ്കിൽ, അവർക്കെതിരെ ചെയ്യുന്ന സകല കാര്യങ്ങളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു മാരക പീഡയായി നിങ്ങളെ ഒരു ബാധ പോലെ പിടികൂടിക്കൊണ്ടിരിക്കും. വിദേശി എന്ന് പറഞ്ഞാൽ കുറേ ദൂരത്തുനിന്ന് യൂറോപ്പിൽ നിങ്ങൾ വരണം നിർബന്ധമില്ല. നമുക്കിവിടെ പരിചയമില്ലാത്തൊരു മനുഷ്യൻ വന്നാലും മതി. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ പരിചയമില്ലാത്ത നാട്ടിൽ ധ്യാനിപ്പിക്കാൻ പോയതാണ്. ഉടനെ അവിടെ ഒരു ജംഗ്ഷനിൽ 2-3 ചേട്ടന്മാർ നിൽക്കുകയാണ്. ഞാൻ വണ്ടിയിലുണ്ട്. എന്നാൽ വണ്ടി ഓടിക്കുന്ന ആൾ ചോദിച്ചു, ദേ ഇന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയാ, ഇന്ന സ്ഥലത്തു നിന്ന് വരിക, വഴിയറിയില്ല, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. ദേ ഇങ്ങോട്ട് പോകൊള്ളാൻ പറഞ്ഞു. കുറേ ദൂരം ഓടിച്ചു കഴിഞ്ഞ് ചോദിച്ചാൽ പറഞ്ഞത് ഇത്രയും ദൂരം തിരിച്ചു പോകണം, കാരണം അത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. ഒരാൾ ചെയ്തൊരു ഉപകാരമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഭവനത്തിൻ്റെ മുമ്പിൽ, നിങ്ങളുടെ മുമ്പിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരാളെ, വഴിയറിയാത്ത ആളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിമിത്തമായിരിക്കാം, നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളുടെ വീടിൻ്റെ മുമ്പിലോ നിങ്ങളുടെ മുമ്പിലോ വന്ന് കഷ്ടപ്പെടുന്ന ഒരാളെ കഷ്ടപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും ആ ഒരു പാപം നിങ്ങൾക്കെതിരെ മുറവിളി കൂട്ടിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞാൽ ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു ഓഫീസറായി നിങ്ങളുടെ ഓഫീസിൽ ഇരിക്കുകയാണ്. ഒരു പക്ഷേ ഒരു പഞ്ചായത്ത് മെമ്പറോ, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് മെമ്പറോ, ജില്ലാ പഞ്ചായത്തിലെ മെമ്പറോ, കോർപ്പറേഷനിലെ മെമ്പറോ, ചെയർമാൻ ആരും ആകട്ടെ, ഒരു ഉദ്യോഗസ്ഥനാകട്ടെ, ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലെ മെയിൻ ഹെഡാകട്ടെ, അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാവാകട്ടെ, നിങ്ങളുടെ മുമ്പിൽ ഒരാൾ ഒരു കാര്യം, ഒരു സാധാരണക്കാരൻ, ഒരു ബുദ്ധിമുട്ടുള്ള ആൾ, സാധാരണക്കാരൻ പറഞ്ഞാൽ ഏത് അവസ്ഥയുള്ള ആൾക്ക് ആവശ്യങ്ങൾ വരും. പ്രൈസ് ദ ലോർഡ്. അപ്പോൾ ഒരു ആവശ്യക്കാരൻ എന്ന് വിചാരിക്കുക, ഒരു ആവശ്യക്കാരൻ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ അരികിലേക്ക് വരുമ്പോൾ, ഒരു തവണ വന്നുമ്പോൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ഒരു 10 തവണ നടത്തിച്ച് ചെയ്തു കൊടുത്താൽ, ആ ഒരു പ്രവൃത്തി നിങ്ങൾക്കെതിരെ ദൈവസന്നിധിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു നിസ്സഹായന, അവർക്ക് ആ സമയത്ത് ഒരു പക്ഷേ സംഘബലം ഇല്ലാത്തത് കൊണ്ട്, അവർ സംഘടിതമായൊരു യൂണിയൻ അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്കെതിരെ നിങ്ങളിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ കഴിവില്ലാത്തൊരു സ്ഥിതിയായിരിക്കാം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്, ഒരു സത്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നിങ്ങൾക്ക് നടത്തിയാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള സ്ഥലത്ത് നിങ്ങളിങ്ങനെ ജനങ്ങളെ വിഷമിപ്പിച്ചാൽ, നിങ്ങളിങ്ങനെ പൗരന്മാരെ ബുദ്ധിമുട്ടിച്ചാൽ, നിങ്ങളുടെ ഒരു സർവീസിന് വേണ്ടി വരുന്ന ഒരാളെ, അത് പള്ളിയിലാകട്ടെ, ഓഫീസിലാകട്ടെ, കോൺവെൻറ്റിലാകട്ടെ, വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, എവിടെയാണ്, ലോകത്തിലെവിടെയാകട്ടെ, അങ്ങനെയുള്ളവരെ വിഷമിപ്പിച്ചാൽ, ആ ഒരു പ്രവൃത്തി എനിക്കും നിങ്ങൾക്കുമെതിരെ ദൈവസന്നിധിയിൽ നിലവിളിച്ചുകൊണ്ടേയിരിക്കും എന്ന് വചനം പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. അച്ഛൻ ഒരു ദിവസം ഭരണങ്ങാനം കൺവെൻഷന് കഴിഞ്ഞ വർഷം അല്ല, അതിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞ ഒരു വർഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പറയും, ഒരു 800 എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, അങ്ങനെ ഒരു ചെറിയ വണ്ടി. അതിലങ്ങനെ പോകുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ സാംസൺ അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്. ഞാനുണ്ട്, സാംസൺ അച്ഛനും ഞാനിങ്ങളെ വണ്ടി ഓടിച്ച് അങ്ങനെ ഈ ഭരണങ്ങാനം പാലായിരിക്കും പോയിക്കൊണ്ടിരിക്കുക കൺവെൻഷന്. അങ്ങനെ പോയി അട്ടപ്പാടിയിൽ നിന്ന് പുറപ്പെട്ട് അങ്ങനെ തൃശ്ശൂർ വരെ എത്തി.
അങ്ങനെ തൃശ്ശൂർ എത്തിയപ്പോഴാണ് അവിടെ ഒരു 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 ഭൂപ്രദേശം. അവിടെ വന്നപ്പോൾ നമ്മുടെ വണ്ടി പിന്നെ മുമ്പോട്ട് പോകാതെയായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉടനെ സമീപത്തുള്ളൊരു കൈകൊട്ടി പറഞ്ഞു, അതാ വണ്ടിയുടെ ടയർ പഞ്ചറായി കിടക്കുക. ഉടനെ ഞങ്ങൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ വണ്ടിയുടെ ഒരു ടയറ് പറ്റ കാറ്റ് പോയി കിടക്കുകയാണ്. ഉടനെ ഞങ്ങളവിടെ നിർത്തി ഞങ്ങൾ ചാടിയിറങ്ങി. ഇനി വണ്ടി മുമ്പോട്ട് പോകാൻ ഒരു ഇഞ്ച് നീങ്ങില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആ സമയത്ത് അപ്പുറത്ത് കഴുത്തിൽ കൊന്തയിട്ട് രണ്ടുപേരും നിൽപ്പുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി ഈ അർത്ഥിക്ക് എന്നാൽ ഇപ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന്. ഉടനെ എന്ത് ചെയ്യുന്നറിയോ, അവരൊന്നും അറിയാതെ അതിൽ മുകളിൽ പാട്ട് പാടി അവർ വിട്ടുപോയി. ഞാൻ സാംസൺ പറഞ്ഞു, സാംസൺ വെച്ചാൽ ഞാൻ ഇതുവരെ ടയർ ഊരിയിട്ടില്ല, ഇനി ടയർ ഊരിയാൽ പിന്നെ തിരിച്ചിടാനായിട്ട് വേറെ ആൾ വിളിക്കേണ്ടി വരും, അത് ഊരാതിരിക്കുകയാണ് ഭംഗി. സാംസൺ പറഞ്ഞു, ഞാനും ചെയ്തിട്ടില്ല, പക്ഷേ എന്നാലും നിവൃത്തിയില്ല, നമുക്ക് ചെയ്ത് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അറിയാത്ത കാര്യം ചെയ്യാൻ പോണ്ട, ഇരട്ടിപ്പണിയാവും. പ്രിയപ്പെട്ട സഹോദരൻ, അങ്ങനെയിരിക്കുമ്പോൾ അതാ അവിടെ ഒരു രാമകൃഷ്ണൻ, രാമകൃഷ്ണനാണ് ശ്രീരാമനും, ഒരാൾ തൊട്ടടുത്തൊരു ചായക്കട. അദ്ദേഹം ഓടി വന്നു, ഫാദർ ഫാദർ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ തേണ്ടില്ല ഇങ്ങനെ കിടക്കണേന്ന് പറഞ്ഞു. ഓ ഭയങ്കരമായിട്ട് പോയല്ലോ ഫാദർ, ഇത് ഭയങ്കരമായിട്ട് കേടുവന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഫാദർ, അപ്പം അദ്ദേഹം പറഞ്ഞു, ഫാദർ വരൂ ഫാദർ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചായക്കടയിൽ എന്നെ കൊണ്ടാതിരുത്തി. വെല്ലിച്ചനത് എൻ്റെ തല കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഇത് വെല്ലിച്ചനാണ്. അന്ന് അവിടെ കൊണ്ട് പിന്നെ സാംസണച്ചൻ, സാംസണച്ചൻ മുടിയുള്ളച്ചനാണ്, സാംസണച്ചൻ രണ്ടാമത് കൂടെ നിരുത്തി. മുടി പോയേക്കനെ ചില ഗുണാക്കിയിട്ടുണ്ട്. പ്രൈസ് ദ ലോർഡ്. എന്നിട്ട് ഒരു നല്ല ചായ, ചൂട് ചായ എടുത്ത് ഫാദർ ഇത് കുടിക്കും. ഫാദർ ആ ഫാനൊക്കെ ശരിക്കും നല്ല സ്പീഡിലിട്ട്, ഞാൻ വേറെ കുടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഫാനൊക്കെ നല്ല സ്പീഡിലിട്ട് കറക്കി. ഫാദർ ഇവിടെ ഇരുന്ന് ഒന്നും വിഷമിക്കേണ്ട, ഫാദർ ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അദ്ദേഹത്തിന് മൊബൈൽ ഫോൺ എടുത്ത് രാമ കൃഷ്ണ കാളിദാസ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു. ഈ ഡ്രൈവർമാരും അവിടുത്തെ തൊഴിലാളികളൊക്കെയാണ്, അവരെ വിളിച്ചു. അവർ ഓടി വന്നു, അവരോട് പറഞ്ഞു, ഇന്ന് വർക്ക്ഷോപ്പ് ഇല്ലാത്ത ദിവസമാണ്, ഞായറാഴ്ച വേണ്ടിയാണ്, വർക്ക്ഷോപ്പ് ഇല്ലാത്ത ദിവസമാണ്, ഫാദറിൻ്റെ ഈ ടയർ നമുക്ക് മാറ്റി കൊടുക്കണം. അവർ അവിടെ ഇറങ്ങി അതൊക്കെ എടുത്ത് രണ്ട് പിള്ളേർ അഞ്ച് മിനിറ്റ് ടയർ മാറ്റി പുതിയ ടയർ ഇട്ടു. ഹല്ലേലൂയ. എന്നിട്ട് ആ ടയറൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ട് പറഞ്ഞു, ഫാദർ ഇനി പോണ വഴിക്ക് ഏതെങ്കിലും ഒരു കട കണ്ടാൽ അവിടെ കൊണ്ടുപോയി പഞ്ചർ ഒട്ടിക്കണം, കാരണം ഇനി എന്തെങ്കിലും പെട്ടെന്ന് മാറ്റേണ്ടി വന്നാൽ ഒന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റെപ്പിനെ എപ്പോഴും കരുതിയിരിക്കണം, ഇപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പുതിയത് കരുതി വെക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അത് ഒട്ടിക്കേണ്ട കാര്യമൊക്കെ പറഞ്ഞു തന്ന് എന്നെ വിട്ടയച്ചു. ഞാനാ പൈസ ശരിക്കും ടയർ മാറ്റി പൈസ കൊടുക്കണം, പിന്നെ ചായ കുടിച്ചു, അല്ല മധുരമുള്ള ചായ ആയിരുന്നു, അതിന് പൈസ ഇരട്ടി കൊടുക്കേണ്ടതാണ് ശരിക്കും. പ്രൈസ് ലോഡ്. പിന്നെ അത്ര ഞാനൊരു കുറച്ച് പൈസ എടുത്ത് അദ്ദേഹത്തിന് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം, നോ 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 ഫാദർ, ഫാദറിൻ്റെ ഇന്ന് പൈസ വാങ്ങാനേ പാടില്ല, ഇത് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഫാദർ കഷ്ടപ്പെടുമ്പോൾ ഞാനത് വരുമാന മാർഗ്ഗമാക്കുക. പ്രൈസ് ദ ലോർഡ്. അദ്ദേഹം ഒരു ഒരു ചില്ലി പൈസ വാങ്ങിയില്ലെന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ കടമയാണ്, എൻ്റെ മുമ്പിൽ വെച്ചാണ് ഫാദർ കഷ്ടത്തിലായത്, അതുകൊണ്ട് ഇതെൻ്റെ കടമയാണ് ഫാദറിനെ സഹായിക്കുക എന്നുള്ളത്. ഹല്ലേലൂയ. നിങ്ങളുടെ പടിവാതിക്ക് വെച്ച് കഷ്ടപ്പെടുന്ന ഇങ്ങനെ ഒരാൾ ഒരുപക്ഷെ ഒരു ഓരോ അപേക്ഷ ഒപ്പിടാൻ വേണ്ടി വരുന്നതായിരിക്കും, ഒരുപക്ഷെ ഒന്ന് അറ്റസ്റ്റ് ചെയ്യാൻ വരുന്നതായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വരുന്നതായിരിക്കും, നിങ്ങളുടെ പടിവാതിൽക്കിൽ വെച്ച് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയോട് നിങ്ങളുടെ രീതികളും നിങ്ങളുടെ മനോഭാവങ്ങളും എന്താണ്, എങ്ങനെയെങ്കിലും പരമാവധി അദ്ദേഹത്തെ വരുമാനം അദ്ദേഹത്തിൻ്റെ സാഹചര്യം മുതലെടുത്ത്, ഒരു പക്ഷേ കല്യാണം നടക്കുന്ന സമയത്ത് വീട് സ്ഥലം വിൽക്കാൻ നോക്കുമ്പോഴായിരിക്കും വിലക്കുറച്ച് പരമാവധി വിലക്കുറച്ച് വാങ്ങാനാണോ നിങ്ങളുടെ ഒരു ത്വര ഇരിക്കണമെന്ന് ചിന്തിച്ച് നോക്കണം. ഒരു പക്ഷേ കടബാധ ഒന്ന് മൂടിക്കിടക്കുകയാണ്, സ്ഥലം വിറ്റ് കടം വന്ന് വീട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ആ സമയത്ത് പരമാവധി അദ്ദേഹത്തിൻ്റെ പൈസ അങ്ങോട്ട് ഇരുക്കി അദ്ദേഹത്തെ കൊള്ള ലാഭത്തോടെ ആ സ്ഥലം പിടിഞ്ഞെടുക്കണം എന്നാണ് നിങ്ങളുടെ മുഖ്യ വിചാരം ഇരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീതി വിട്ട് ഒരു പരിധി വിട്ട് നാം അധപ്പതിക്കരുത്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. കുറച്ചുകൂടെ ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രൈസ് ദ ലോർഡ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഉറക്കുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് വേറൊരു സംഭവം ഉണ്ടായത്, വളരെ പ്രമുഖം, ഒരു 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 ഭയങ്കര ഒരു സങ്കീർണമായ പ്രശ്നം. ആ പ്രശ്നത്തിൽ ഒരു സാഹചര്യം നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാൾ 10,000-50,000 രൂപ കൊണ്ട് കൊടുത്ത് പറഞ്ഞ്, ദേ ഞാൻ ഇങ്ങനെ കണ്ടു എന്നൊന്ന് പറയണമെന്ന് പറഞ്ഞു. വിവാദമായ ഒരു വിഷയമാണ് പറഞ്ഞാൽ നിങ്ങൾ അറിയുന്നതാണ് പറയാത്തത്. അപ്പോൾ ആ വ്യക്തി പറയാണ്, ഞാൻ വെറുതെ 50,000 രൂപ വാങ്ങി, ഞാൻ വെറുതെ പറഞ്ഞ്, ഒരുപക്ഷെ ആ വ്യക്തി കുടുങ്ങിയാൽ എൻ്റെ ദൈവം അത് പൊറുക്കിയാൽ, എനിക്ക് 50,000 രൂപയല്ല, എൻ്റെ ദൈവത്തിന് മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞ് ആ സഹോദരി അത് വാങ്ങിച്ചില്ല. വെറുതെ പല ആളുകളുടെ പൈസ കൊടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ കണ്ട് എന്നെ നോക്കി എന്നൊക്കെ പറഞ്ഞാൽ മതി, ഒരുപാട് പേര് ബുദ്ധിമുട്ടിലാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല കാര്യങ്ങളുടെ പിന്നിൽ ഇതുപോലുള്ള പല തരത്തിലുള്ള കുതന്ത്രങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഇടം പല നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരുപാട് നിരപരാധികളെ വിഷമിപ്പിക്കുക. ചാനലുകാരായാലും പത്രക്കാരായാലും ഓർക്കണം, നിങ്ങളൊരു വാർത്ത കൊടുക്കുമ്പം, നിങ്ങളൊരു കാര്യം കൊടുക്കുമ്പോൾ അറിയാതെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചാനലിലും പത്രത്തിലും ഓരോന്ന് എഴുതി കഴിയുമ്പം എത്രയോ നിരപരാധികൾ, അവർ കുടുംബങ്ങളാണ് വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ണുനീര് നിങ്ങൾക്കെതിരെ നിലവിളിക്കുകയില്ലേ? എല്ലാത്തിനും ഒരു മാനദണ്ഡവും ഒരു അടിത്തറയും നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ആവശ്യമാണ്.
ദൈവത്തിന്റെ വചന സുഭാഷിതങ്ങൾ പുസ്തകത്തിൽ 22-ാം അധ്യായത്തിൽ 22-ൽ നിന്ന് വാക്യങ്ങൾ പഠിപ്പിക്കുകയാണ്. നിസ്സഹായനെന്ന് കരുതി ദരിദ്രന്റെ മുതൽ അപഹരിക്കുകയോ നിന്റെ വീട്ടു പതിവാതിൽക്കൽ വെച്ച് കഷ്ടപ്പെടുന്നവനെ മർദ്ദിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ കർത്താവ് അവരുടെ പക്ഷത്ത് നിൽക്കുകയും അവരുടെ മുതൽ കൈക്കലാക്കുന്നവരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്യും. നനച്ചിരിക്കാത്ത നേരത്ത് മൂപ്പത്താത്ത മരണങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകും എന്നാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. അവരങ്ങനെ നിലവിളിച്ച് കരഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരൻ, 10, 35, 40, 45 വയസ്സാകുമ്പോൾ കുടുംബത്തിൽ നിന്ന് പലരും മരിച്ചു വീഴും. അത് ക്യാൻസർ വന്നിട്ടോ അത് എന്ത് വന്നിട്ടോ മൂപ്പത്താത്ത മരണം കുടുംബത്തിൽ നിന്ന് ഒഴിയാലെന്ന് മനസ്സിലാക്കിക്കോ. വചനം പഠിപ്പിക്കുകയാണ്, നിസ്സഹായനെന്ന് കരുതി ദരിദ്രന്റെ മുതൽ അപഹരിക്കുകയോ. അപ്പം നിന്റെ കടയിലേക്ക് ഒരാൾ വന്നു, അപ്പോൾ അദ്ദേഹത്തിന് അറിയാൻ പാടില്ല, പാവപ്പെട്ട മനുഷ്യൻ, കുറേ മായ കരു, അതിനൊരു വണ്ടി കച്ചവടം ഒന്നിരിക്കട്ടെ, എവിടെന്നെങ്കിലും കിട്ടി ഒരു പൊട്ട വണ്ടി നന്നായിട്ട് പെയിൻ്റ് അടിച്ച് കണ്ടാൽ പുതിയ വണ്ടി വരെ ഇരുന്നു, തിരിച്ചറിവില്ലാത്ത ആൾ വന്നപ്പോൾ ഇത് പുത്തൻ വണ്ടി, ഇത് കാശ് വാങ്ങിക്കൊടുത്താൽ എന്താ ഇത്, എന്ത് പ്രവൃത്തിയാത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിവില്ലാത്തവരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്യുക. വചനം പഠിപ്പിക്കുകയാണ്, നിസ്സഹായനെന്ന് കരുതി ദരിദ്രന്റെ മുതൽ അപഹരിക്കുക, നിന്റെ പടിവാതിൽക്കൽ വെച്ച് കഷ്ടപ്പെടുന്നവരെ മർദ്ദിക്കുക. ഇത് നീ ചെയ്യരുത്. അത് യൂണിയനിൽപ്പെട്ടവരാണെങ്കിലും പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും മതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് സംഘബലത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അസംഘടിതരായവരെയും നിസ്സഹായരെയും ഉപദ്രവിക്കരുത്. അത് കൃഷിക്കാരോ അതല്ലെങ്കിൽ ബിസിനസ് ആരും ആകട്ടെ, നിസ്സഹായരവരെയും അസംഘടിതരായവരെയും ഉപദ്രവിക്കരുത്. അങ്ങനെ ഉപദ്രവിച്ചാൽ വചനം പഠിപ്പിക്കുകയാണ്, അവർ ദൈവസന്നിധിയിലേക്ക് ഉയർന്ന നെടുവീർപ്പ് നിനക്കെതിരെ നിലവിളിക്കും, കർത്താവ് അവരുടെ പക്ഷത്ത് നിൽക്കും, അവരുടെ മുതൽ അപഹരിക്കുന്നവരുടെ ജീവൻ കർത്താവ് അപഹരിക്കും എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ മൂപ്പത്തി നിങ്ങൾ മരിക്കില്ല. ഇത് തന്നെയാണ് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 22-ാം അധ്യായത്തിൽ പറയുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ അനാഥരുമായി, ഈ ദുഃഖം എന്താണ് നിങ്ങളുടെ കുടുംബം രുചിച്ചറിഞ്ഞിരിക്കും. 21 മുതലുള്ള തിരുലഘിതങ്ങൾ, നിങ്ങൾ പരദേശിയെ ദ്രോഹിക്കുകയോ ഞെരുക്കുകയോ അരുത്. നിങ്ങൾ ഈജിപ്തിൽ പരദേശികളായിരുന്നല്ലോ, വിധവയെയോ അനാഥനെയോ നിങ്ങൾ പീഡിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ വെറുതെ വീട്ടിൽ കൊടുത്ത് കുറേ അങ്ങ് പണിയെടുപ്പിക്കുക, കാരണം അത് ചോദിക്കാൻ ആരുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അനാഥരെയോ വിധവകളെയോ അങ്ങനെ പീഡിപ്പിക്കരുത്. നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയും അവർ എന്നെ വിളിച്ച് കരയുകയും ചെയ്താൽ നിശ്ചയമായും ഞാൻ അവരുടെ നിലവിളി കേൾക്കും, എൻ്റെ കോപം ജ്വലിക്കും, ഞാൻ നിങ്ങളെ വാളുകൊണ്ട് വധിക്കും. അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ അനാഥരുമായി തീരും എന്ന് പറഞ്ഞാൽ ഈ ദുഃഖം എന്താണെന്ന് നിന്റെ കുടുംബം ഒന്ന് രുചിച്ചറിയാൻ തക്കവണ്ണം കാര്യങ്ങൾ മാറിമറിയാൻ അധികം നേരം വേണ്ട. പ്രൈസ് ദ ലോർഡ്. വീണ്ടും വിചാരം വേണം, വീണ്ടും വിചാരം വേണം. ഇന്ന് രാജാവ് നാളെ ജഡം മനസ്സിലാക്കണം. ഇന്നൊരു വലിയ പ്രമുഖ സ്ഥാനത്താണ് ഇരിക്കുന്നത് സമ്മതിച്ച്, ഇന്ന് പണമുണ്ട് സമ്മതിച്ച്, ഇന്ന് ആരോഗ്യമുണ്ട് സമ്മതിച്ച്, ഇന്ന് കൂട്ടിയാൽ കൂടും വിചാരിച്ചാൽ പലതും ചെയ്യാൻ പറ്റും സമ്മതിച്ച്, പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി. പക്ഷേ ഇന്ന് രാജാവ് നാളെ ജഡം, ഇന്ന് നീ പ്രധാനി നാളെ നീ അപ്രധാനി, ഇത്രയേ ഉള്ളൂ. നിലത്ത് വീണാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം ചിതറിപ്പോകുന്ന വെള്ളത്തുള്ളികൾ പോലെയാണ് മനുഷ്യൻ്റെ ജീവിതമെന്ന് വിശുദ്ധലിഖിതം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ദൈവമക്കൾക്ക് നൽകുന്ന അതികർശനമായൊരു നിർദ്ദേശമാണ് നിസ്സഹായരെ പീഡിപ്പിച്ച് പണം ഉണ്ടാക്കരുത്. നിന്റെ പടിവാതിൽക്ക് വെച്ച് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ കണ്ടാൽ നീ സഹായിക്കണം. അത് ഓരോ വിധത്തിലും, രോഗിയായിരിക്കട്ടെ ആരുമാകട്ടെ, അവരെ സഹായിക്കണം. ഇത് കർത്താവ് വിശുദ്ധ ലിഖിതങ്ങളിലൂടെ ദൈവമക്കളോട് അഭ്യർത്ഥിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 35-ാം അധ്യായത്തിൽ 13-ാം തിരുലഘിതം, തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും, അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് അവഗണിക്കുകയില്ല. തൻ്റെ കണ്ണുനീരിന് കാരണമായവനെതിരായി വിധവ വിലപിക്കുമ്പോൾ അവളുടെ കവിളുകളിലൂടെ കണ്ണുനീർത്തുള്ളികൾ ഒഴുകുകയില്ലേ? ഈ കണ്ണുനീർത്തുള്ളിയാണ് നമുക്കെതിരെ രാപ്പകലുകൾ മുറവിളി കൂട്ടി പ്രതികാരത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിശുദ്ധരീഗത വെളിപ്പെടുത്തുകയാണ്. ഉറക്കെ പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന സമയത്ത് ചെയ്തു കൂട്ടാ, അങ്ങനെ ചിന്തിക്കരുത്.
ഞാൻ ഓർക്കുന്നുണ്ട് അനേക സ്ഥലങ്ങളിൽ ചില ആളുകളെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ വളരെ കഠിനമായി ഞെരുക്കുന്ന അനേക സാഹചര്യങ്ങളും സംവിധാനങ്ങളെയും കുറിച്ച് ഞാൻ പല സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ഇടയിൽ അങ്ങനെ ഉണ്ടാകരുത്. ഉറക്കെ പറ ഹല്ലേലൂയ. കുറച്ച് നിങ്ങൾ ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അനേകം അസംഘടിതമായ തൊഴിൽ ഗൾഫ് രാജ്യങ്ങളിലെ കുറിച്ച് ഞാൻ കേട്ടിരിക്കണെങ്കിൽ ചില സ്ഥലത്ത് ചെന്നപ്പോൾ ഞാൻ പല ഗൾഫ് രാജ്യങ്ങളിൽ പല സ്ഥലത്ത് ധ്യാനിപ്പിക്കാൻ പോയിട്ടുണ്ട്. അതിലൊരു നല്ല സ്ഥലത്ത് ജോലി ചെയ്യുന്നവർ കുഴപ്പമില്ല, എന്നാൽ അൺസ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് ഇങ്ങനെ വെറുതെ കളയ്ക്കാനും ഇങ്ങനെ കെട്ടണം കല്ല് ചുമക്കാനൊക്കെ പോകുന്ന ആളുകൾ, അവർ പഠിപ്പില്ല, അവരുടെ സംഘടിത ശക്തിയില്ല, അവർ ഇങ്ങനെ വലിയ ചേരികളിൽ അങ്ങനെ താമസിക്കുന്ന വളരെ ഞെരുക്കപ്പെടുന്ന അവസ്ഥകൾ ഞാൻ അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവരെ കഠിനമായി അവരെ പാസ്പോർട്ട് വാങ്ങിച്ച് വെച്ചിട്ട് കഠിനമായി അങ്ങോട്ട് ജോലി ചെയ്തിട്ട് രണ്ട് മൂന്ന് മാസം ശമ്പളം കൊടുക്കാതെ അവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇല്ല, ഇങ്ങോട്ട് പോരാനും പറ്റില്ല, അവിടെ നിൽക്കാനും പറ്റില്ല, അങ്ങനത്തെ സ്ഥിതിയിൽ ഞെരുങ്ങുന്ന അനവധി തൊഴിലാളികളെ ഞാൻ കണ്ടെത്താൻ ഇടവന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ള സ്ഥലങ്ങളും അങ്ങനെയുള്ള കെട്ടിടങ്ങളും അവിടെ സമാധാനം ഉണ്ടായി. അവർ ആരാണോ അത് അവരെ കഷ്ടപ്പെട്ട് പണിയിച്ചത്, ആരാണോ അത് അവരുടെ കടന്നീര് വീഴാൻ കാരണമായത്, അവർക്കത് ഗുണപ്പെടാൻ പോണില്ല. ഞാൻ മനസ്സിലാക്കിയത് അതെല്ലാം കൈവിട്ട് കൈവിട്ട് പോണ രംഗങ്ങളെക്കുറിച്ച് പിന്നീട് പല വർഷങ്ങൾ ചെല്ലുമ്പോൾ ഓരോരോ സംഭവങ്ങൾ കേൾക്കാൻ ഞാൻ ഇടവന്നിട്ടുണ്ട്. പ്രൈസ് ദ ലോർഡ്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെക്കുറിച്ച് അത് ഇപ്പോൾ ഗൾഫിലല്ല, ഇവിടെയാണെങ്കിൽ ഓർക്കണം, ഒരു നമ്മൾ കേരളത്തിന് പുറത്തുനിന്നുള്ളൊരു പണിക്കാരെ കൊണ്ടുവന്നാലും മര്യാദയ്ക്ക് നല്ല വിധത്തിൽ ഒരു ഒരു മര്യ നീതിയായിട്ട് എല്ലാവരോടും പെരുമാറണം. പ്രൈസ് ദ ലോർഡ്. ശമ്പളം കൊടുക്കേണ്ടവർക്ക് ശമ്പളം കൊടുക്കണം, കൂലി കൊടുക്കേണ്ടവർക്ക് കൂലി കൊടുക്കണം, നല്ല വിധത്തിൽ നമ്മൾ അവരോട് പെരുമാറണം. നമ്മൾ അവരെ ഞെരുക്കിയാൽ, നമ്മുടെ അടുക്കളയിൽ പണിയുന്നവരാകട്ടെ, നമ്മുടെ സ്കൂൾ നമ്മുടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന നേഴ്സുമാരാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സാകട്ടെ, നമ്മുടെ ഓരോ എസ്റ്റേറ്റുകളിൽ വർക്ക് ചെയ്യുന്നവരാകട്ടെ, ഒരുപക്ഷെ നിങ്ങൾ ഇവിടെ ഇരിക്കും, നിങ്ങളുടെ എസ്റ്റേറ്റ് മലപ്രദേശങ്ങളിൽ, അവിടെ ഒരുപാട് തൊഴിലാളികൾ ഇൻഹ്യൂമൻ ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ ഞെരുങ്ങുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെതിരെ ദൈവസന്നിധിയിൽ അവരുടെ കണ്ണുനീര് നിലവിളിക്കുക തന്നെ ചെയ്യും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, അങ്ങനെ നിങ്ങളുടെ അടുക്കളകളിൽ, നിങ്ങളുടെ എസ്റ്റേറ്റുകളിൽ, നിങ്ങളുടെ പറമ്പുകളിൽ, നിങ്ങളുടെ തൊഴിൽ ഫാക്ടറികളിൽ, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങളിൽ ന്യായമായ കൂലി കിട്ടാതെയും വളരെ കഠിനമായ ചൂടിലും അങ്ങനെ കഷ്ടപ്പെടാൻ ആളുകൾക്ക് ഇടവാങ്ങുകയും അവർ ദൈവത്തോട് നെടുവീർപ്പിടുകയും ചെയ്താൽ, നിങ്ങൾ ഇവിടെ വന്ന് നല്ല കുളിർമയുള്ള ഈ അന്തരീക്ഷത്തിൽ ഇവിടെ നിന്ന് ധ്യാനിക്കുമ്പോൾ, നിങ്ങൾ നല്ല കുളിർമയുള്ള ദേവാലയങ്ങളിൽ പോയിരുന്ന് ബലിയർപ്പിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, പിതാവിൻ്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവൻ്റെ പ്രവൃത്തി എന്താണോ അതാണ് അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ കുർബാന അർപ്പിക്കുകയാണ് എന്നല്ല വചനം പഠിപ്പിക്കുന്നത്. പ്രമാശകൻ്റെ പുസ്തകത്തിൽ 34 അധ്യായത്തിൽ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്, ദരിദ്രൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിൻ്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്. അത് ഏത് ജാതിയിൽപ്പെട്ട ഏത് മതം, ഒരു മനുഷ്യന് നിലയിൽ നാം നീതി കാണിക്കണം. പ്രൈസ് ദ ലോർഡ്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുകയാണ്, ദരിദ്രൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിൻ്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂലി വാങ്ങിയിട്ട് പള്ളി നിങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുക, നിങ്ങൾ ചെയ്യുന്ന നീതി നിങ്ങൾ ചിന്തിച്ച് നോക്ക് എന്ന് പറഞ്ഞാൽ, ജോലി ചെയ്യാതെ കൂലി വാങ്ങി പോക്കറ്റിൽ അടുക്കി വെച്ചിട്ട് ചെന്ന് നിങ്ങൾ ബലിയർപ്പിക്കുന്നത് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഒരു ഞെരുക്കം വരും, ഒരു ആവശ്യം വരും, ദൈവമേ എന്ന് വിളിക്കുക, ദൈവം നിങ്ങളുടെ അടുത്ത് വരും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനർഹമായ സമ്പത്ത് കൈക്കലാക്കുന്നവരെ കുറിച്ച് ജോബിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞെങ്ങനെയാണ്, ഇരുമ്പായുധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ പിച്ചളയ അസ്ത്രം അവന് തറഞ്ഞു കയറും, അതിൻ്റെ തിളങ്ങുന്ന മുന പിത്തഗ്രന്ഥിയിൽ നിന്ന് പുറത്തെടുക്കുന്നു, അവൻ വിഴുങ്ങിയ സമ്പത്ത് അവൻ തന്നെ ഛർദ്ദിക്കുന്നു, അതരത്തിൽ മധുരമായത് ഉദരത്തിൽ സർപ്പവിഷമായി മാറും, അവൻ വിഴുങ്ങിയ സമ്പത്ത് അവൻ തന്നെ ഛർദ്ദിക്കും. ഹല്ലേലൂയ. അന്യായമായ സമ്പത്ത് തട്ടിയെടുക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പണിയെടുക്കാതെ നിങ്ങൾ കൂലി വാങ്ങരുത്. ഓഫീസിലാണെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, എന്ത് തന്നെയാണെങ്കിലും ശരി, നിങ്ങൾ അതിർത്തി കല്ല് മാറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെടാത്ത വിധത്തിൽ നിങ്ങൾ തട്ടിമുട്ടി നടന്നിട്ട് നിങ്ങൾ വെറുതെ ഒപ്പിട്ട് കൂലി വാങ്ങുക ചെയ്താൽ, ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ വായിൽ അത് മധുരിക്കും, നിങ്ങളുടെ ഉദരത്തിൽ അത് സർപ്പവിഷമായി മാറും, അത് നിങ്ങൾ തന്നെ ഛർദ്ദിക്കും. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. അച്ഛൻ മലബാറിലെ ഒരു ഇടവകയിൽ ധ്യാനിപ്പിക്കാൻ വേണ്ടി പോയി.
അങ്ങനെ മലബാറിൽ ഇടവേ ധ്യാനിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്നെ ഒരു വീട് വെഞ്ചരിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഒരു വലിയ ഒരു വീടാണത്, ഇവിടെ നിറയെ പ്രശ്നമുള്ള വീടായതുകൊണ്ടാണ് എന്നെ കൊണ്ടുപോയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രശ്നം എങ്ങനെയാണ്? അവിടെ ഏഴ് മക്കളിൽ ആറ് പേരും ഭ്രാന്തന്മാർ, നല്ലൊരു ക്രിസ്ത്യാനിയുടെ കൂടെ ആറ് ഭ്രാന്തന്മാർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വീട് വെഞ്ചരിക്കാൻ വേണ്ടിയാണ് എന്നെ കൊണ്ടുപോയത്. ഇങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ട് 10-30, 33 ഏക്കർ തെങ്ങും തോട്ടത്തിൻ്റെ നടുവിലെ ഒരു ഗംഭീരമായ വീടാണത്. ഞാൻ അവിടെ ചെന്നു. ഞാൻ ചെന്ന പോണ വഴിക്ക് ഞാൻ മരത്തിൻ്റെ മുകളിൽ ഉന്നതമായ വലിയൊരു മരം, മലബാറിലെ ഒരു വീടാണ്, മരത്തിൻ്റെ മുകളിൽ വലിയ പക്ഷികൂട്, ചെറിയ പക്ഷികൂട് നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. ഇത് വലിയൊരു ഒരു ഈ നമ്മുടെ ഇങ്ങനെ പണ്ടത്തെ പട്ടക്കൊടയില്ലേ, അതേമാതിരി കൊടയുടെ അത്ര വലുപ്പം വലിയൊരു പക്ഷിക്കൂട്. ഞാൻ ചോദിച്ചു, സഹോദര, എന്നെ കൊണ്ടുപോയ കപ്പിയാരോട് ചോദിച്ചു, ദേ നോക്കൊരു വലിയ പക്ഷിക്കൂട്, ഇതെന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നമ്മൾ വെഞ്ചരിക്കാൻ പോകുന്ന ചേട്ടൻ്റെ 3-ാമത്തെ മകൻ്റെ വീടാന്ന് പറഞ്ഞത്. ഒരു പക്ഷിക്കൂട് ആ മരത്തിൻ്റെ മുകളിലാണ് അയാൾക്ക്, ഒരു ഭ്രാന്തനാണത്, അത് അവിടെ കയറിയാണ് കിടക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആ ഇടവേ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, എല്ലാ ആളുകളെയും ധ്യാനം കഴിഞ്ഞു വിടുന്ന സമയത്ത്, പള്ളിയുടെ മുറ്റത്ത് റോഡിൻ്റെ സൈഡിൽ വലിയ അഗ്നി, വലിയ അഭിഷേകാഗ്നിയല്ല, വലിയ അഗ്നി വൈക്കോൽ കൊണ്ട് കടന്ന മാതിരി. എന്താ നോക്കിയപ്പോൾ ഒരു ഭ്രാന്തൻ പൊട്ടിച്ചിരിക്കുകയാണ്, നമ്മുടെ ചേട്ടൻ്റെ വേറൊരു മകനാണത്. അതായത് ആ പ്രദേശത്ത് കടന്ന എല്ലാ വേസ്റ്റും കൊണ്ടുവന്നിട്ട് കത്തിച്ചിട്ട് കൈ പൊട്ടിച്ചിരിക്കുക, ഇവിടെ ജനങ്ങൾ ധ്യാനം കൂടുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ ചോദിച്ച്, ദൈവമേ എങ്ങനെ ഇത്രയും ആയിന്ന് ചോദിച്ചു. അപ്പോഴാണ് അവർ പറയണത്, അച്ഛാ, ഈ ചേട്ടൻ്റെ കഥ ഒരു ഭയങ്കര കഥയാണ്. അതായത് പാലാ സെൻട്രൽ ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്ക് പണ്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബാങ്കിൻ്റെ ഒരു പ്രധാന സംഗതിയായിരുന്നു അദ്ദേഹം. അപ്പോൾ എന്തോ ഒരു സാഹചര്യത്തിൽ അത് നാഷണലൈസ് ചെയ്യുക, എന്തോ ചെയ്ത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ആ ബാങ്ക് ഇല്ല ഇപ്പം. അങ്ങനെ പൊളിയല്ല, എന്തോ ഗവൺമെൻറ് എടുക്കുക, എന്തോ ചെയ്തിരിക്കുകയാണത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ചേട്ടന് കിട്ടിയ പൈസയും കാര്യങ്ങളൊക്കെ സ്വരൂപിച്ച്, ഇദ്ദേഹം പാലായക്കാരനാണ്, സ്വരൂപിച്ച് ഇദ്ദേഹം മലബാറിലെ ഒരു പ്രദേശത്ത് നിന്നപ്പം ഉള്ള പൈസ കൊണ്ട് അന്ന് 30 ഏക്കർ ഭൂമി എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ 30 ഏക്കർ ഭൂമി എടുത്ത് അദ്ദേഹം അവിടെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് അധ്വാനിച്ച് 30 ഏക്കർ തെങ്ങ് വെച്ച് നിറച്ചു. 6-7 ആൺമക്കളാണ്, എല്ലാം അരോഗ ദൃഢഗാത്രന്മാരായ 6-7 ആൺമക്കൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് തെങ്ങ് നല്ല മലബാറാണ്, നല്ല അങ്ങനെ തെങ്ങി കയറി വരികയാണ്. അപ്പോഴാണ് ചേട്ടൻ പറയണത്, എനിക്ക് കപ്പയിടാൻ സ്ഥലമില്ല. അപ്പോൾ തൊട്ടപ്പുറത്ത് വേറൊരു ചേട്ടൻ താമസിക്കുന്നുണ്ട്, ആ ചേട്ടൻ ആകെ ഒരു 3 ഏക്കർ സ്ഥലമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതെല്ലാം അങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. കാട് പിടിച്ച് കിടക്കുന്ന സമയത്ത് അതിൽ 5-3 പെൺകുട്ടികളെ പറ്റിയാണ്. അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സമയത്ത് പെൺകുട്ടികളൊന്നും അങ്ങനെ പറമ്പൊക്കെ വെട്ടി തെളിച്ച് കപ്പയിടുകയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ചേട്ടൻ പറഞ്ഞു, ഈ ചേട്ടനാണ് 6-7 ആമക്കളുണ്ട്, വെട്ടി തെളിച്ച് നിമിഷ നേരം കൊണ്ട് 3 ഏക്കറും കപ്പയിടാൻ പറ്റും. അത് പറഞ്ഞ് ഞങ്ങൾക്ക് കപ്പയിടാൻ സാരയില്ല, പാട്ടത്തിന് തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ പാട്ടത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു. 5 ഏക്കർ ഉണ്ടായിരുന്നു, 3 ഏക്കർ പേർക്ക് പാട്ടത്തിന് കൊടുത്തു. 2 ഏക്കർ വീടിരിക്കുന്ന കോമ്പൗണ്ട് പിന്നെ വേറെയുണ്ട്, 3 ഏക്കർ പാട്ടത്തിന് കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ പാട്ടത്തിന് കൊടുത്താൽ 3 ഏക്കറിൽ ഇവർ കപ്പയിട്ട് കപ്പയിട്ട് എന്തായി, ഇവർ വേലി മൊത്തം കെട്ടിയിട്ട് ഈ 33 ഏക്കർ ഒറ്റ പ്ലോട്ടാക്കി. അങ്ങനെ ഒറ്റ പ്ലോട്ടാക്കി കഴിഞ്ഞപ്പോൾ മറ്റേ ചേട്ടൻ വന്ന് പറഞ്ഞ, അയ്യോ ഞാൻ പാട്ടത്തിനാണ്, നിങ്ങൾ വേലി ഇങ്ങനെ കരിങ്കല്ല് ഇങ്ങനെ വേലിക്കല്ല് കിടേണ്ട ആവശ്യമില്ല, ഞാൻ പാട്ടത്തിന് തന്നല്ലേ, കപ്പയിട്ടൊന്നും കുഴപ്പമില്ല, എനിക്ക് പണിയാൻ ആളില്ല, പക്ഷേ അത് അഞ്ഞിക്ക് എനിക്ക് ഭൂമി എനിക്ക് വേണം. അപ്പോഴാണ് പറഞ്ഞത്, ഈ ഭൂമി തൻ്റെ ഭൂമിയാണ്, ആര് പറഞ്ഞു ഇത് എൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് ബഹളായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വികാരിയച്ഛൻ, പഞ്ചായത്തുകാർ, രാഷ്ട്രീയക്കാർ എല്ലാവരും പറഞ്ഞു, അത് അദ്ദേഹത്തിന് വിട്ടുകൊടുക്ക്, ഇദ്ദേഹം ഒരു മഹാമാർക്കട മുഷ്ടി, ആര് പറഞ്ഞാലും കേൾക്കില്ല, പല സ്ഥലത്തും ഹോൾഡ് ഉള്ളതുകൊണ്ട് അങ്ങനെ അത് ഇദ്ദേഹത്തിൻ്റെ ഭൂമിയാക്കി മാറ്റി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റേ ചേട്ടൻ ദൈവവചനപ്രകാരം ജീവിക്കുന്ന സാധാരണ ചേട്ടൻ, 3 പെമ്മക്കളുള്ള ആ ചേട്ടൻ, ആ ചേട്ടൻ ഇങ്ങനെ വിഞ്ഞ് 2 ഏക്കറുള്ള വീടിരിക്കുന്ന കോമ്പൗണ്ട് മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, ദൈവമേ എൻ്റെ 3 ഏക്കർ പോയി, എനിക്ക് 3 പെൺകുട്ടികളുള്ളത്, ഇനി ഞാൻ ഇവിടെ താമസിച്ച എൻ്റെ കാര്യം, എനിക്ക് ഞാൻ സ്ഥലം വേണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ഉള്ള 2 ഏക്കർ വിറ്റിട്ട് അവിടുന്ന് അദ്ദേഹം ഏകപക്ഷീയമായി ഒഴിഞ്ഞു പോയി. അനീതിക്ക് വിധേയനായ ചേട്ടൻ അവിടുന്ന് വിറ്റ് വേറെ ഇപ്പോൾ തിരുവമ്പാടി ഏതോ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. മറ്റേ അതിൽ വേറൊരു മലപ്രദേശത്തായിരുന്നു, തിരുവമ്പാടിയിൽ ഈ കൂടുതൽ വന്ന് താമസാക്കി. മറ്റേ ഈ അനീതിക്ക് വിധേയമായ 2 ഏക്കറുള്ള ചേട്ടൻ വിറ്റ് ഇതിൻ്റെ തിരുവമ്പാടി ഒന്ന് താമസാക്കി. എന്തിനു പറയണ്, പ്രിയ സഹോദരി സഹോദരി, ആ 3 പെൺകുട്ടികൾ നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചു നല്ലതായി, ഒന്ന് അമേരിക്കയിൽ പോയി, ഒന്ന് കാനഡയിൽ പോയി, ഒന്ന് യൂറോപ്പിൽ, ഒന്ന് ഭയങ്കര കാശ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ നമ്മുടെ ചേട്ടൻ്റെ മൂത്ത മകൻ ഹഹ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഭ്രാന്തി പിടിച്ചു.
അങ്ങനെ ഈ ആറ് മക്കളും ഞാൻ ധ്യാനിപ്പിക്കുമ്പോൾ ഇടവകെ ഭ്രാന്ത് പിടിച്ച് നടക്കുക. ഒരെണ്ണം അവൻ്റെ ഭ്രാന്ത് പിടിക്കാത്തതുകൊണ്ട് ബാക്കിയെല്ലാം ഭ്രാന്ത് പിടിച്ച് നടക്കുക. അപ്പോൾ പല ആളുകളും പറഞ്ഞിട്ട് കേൾക്കാതെ ഇങ്ങനെ നടന്ന ചേട്ടൻ ഇപ്പോൾ എന്തായെന്നറിയാം, ചേട്ടൻ ഇതെല്ലാം കണ്ടുകൊണ്ട് ചേട്ടന് ഭ്രാന്തില്ലാതെ ചേട്ടൻ ഇരിക്കുക. എല്ലാ ഞാൻ ആ വീട് വെഞ്ചരിക്കാൻ ചെന്നപ്പം തേങ്ങ എല്ലാം അങ്ങനെ വീണ് നിറഞ്ഞ് കിടക്കുകയാണ്. പക്ഷെ ഒരൊറ്റയാൾ പെറുക്കി കൂട്ടാനില്ല. അപ്പം ഞാൻ പറഞ്ഞു ദൈവം കപ്പിയാരെ കപ്പിയാരെ ദൈവം നോക്കിയ തേങ്ങ എല്ലാം കൂടെ കിടക്കണം കണ്ട്. ഞാനാണെങ്കിൽ ധ്യാനഗതിയിൽ തേങ്ങയില്ലാതെ വിഷമിക്കണം. അല്ല ഉള്ള കാര്യം പറയണ്ട ഇടയ്ക്ക് പ്രൈസ് നല്ല. ഞാൻ പറഞ്ഞു കപ്പിയാരെ കപ്പിയാരെ തേങ്ങ. ആ അപ്പോൾ കവ്യാർ പറയുകയാണ് അച്ഛാ ഇത് ആ ചേട്ടനെ ഇപ്പം ഞാൻ ആ ചേട്ടനോട് ഇത് വെഞ്ചിരിക്കാൻ നമ്മൾ ചേട്ടനോട് ചേട്ടാ ഈ പറമ്പെല്ലാം ഇങ്ങനെ കിടക്കല്ലേ ഈ തേങ്ങ ആരെങ്കിലും പറഞ്ഞു വിറ്റ് കാശാക്കൂടെ ആർക്കും ദാനം ചെയ്തുകൂടെ. അപ്പോഴാണ് ചേട്ടൻ പറയണത് ആർ എന്തിനാച്ചാ പൈസ എന്തിനാച്ചാ തേങ്ങ എന്തിനാച്ചാ ഇതെല്ലാം. എൻ്റെ എല്ലാ മക്കളും പോയി, എൻ്റെ ജീവിതം തീരാറായി. ആ ചേട്ടനെ ഇപ്പോൾ കുട്ടിയാ കൂടാത്ത കാലമായി, വയസ്സായി. പക്ഷേ ദൈവം വിളിച്ചിട്ടില്ല, ഇതെല്ലാം കാണാൻ വേണ്ടി അവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് പതുക്കെ പോയാൽ മതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാപകലില്ലാതെ ആറ് മക്കൾ ഭ്രാന്ത് പിടിച്ച് നാട്ടിൽ കൂടെ നടക്കുക. എന്നിട്ട് ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ ഓരോരുത്തരും ഒരു പൊറോട്ട തരുമോ, ചായക്കട കയറി ചെന്നിട്ട് ആരെങ്കിലും ചായ കുടിക്കുമ്പം ബോണ്ടയൊക്കെ മേടിച്ച് തിന്നുക, പൈസ കൊടുക്കാതെ ഇറങ്ങിപ്പോരുക എന്ന് പറഞ്ഞാൽ യാചിച്ച് കഴിക്കുക മക്കൾ ആറെണ്ണം. ഇതിങ്ങനെ 30 ഏക്കർ ഇങ്ങനെ സമൃദ്ധമായി, 30 അല്ല 33 ഏക്കറുണ്ട് ഇപ്പം. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു അച്ഛൻ പറഞ്ഞനുസരിച്ച് ഈ ചേട്ടൻ ഈ 3 ഏക്കർ തിരിച്ചു കൊടുത്തേക്കാന്ന് തീരുമാനിച്ച്. അങ്ങനെ ചെന്നിട്ട് അന്വേഷിച്ച് അവസാനം തിരുവമ്പാടി ചെന്ന് ഇവരെ കണ്ടുപിടിച്ചു. ഇവരെ കണ്ടുപിടിച്ചിട്ട് ചേട്ടാ ഞാൻ പറഞ്ഞ പണ്ടത്തെ 3 ഏക്കറുണ്ട് അത് തിരിച്ചെടുത്ത് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. മറ്റേ ചേട്ടൻ പറഞ്ഞു അയ്യോ സോറി സോറി അത് ഞാൻ നിങ്ങൾക്ക് തന്നാണ്, ഇനി എനിക്ക് വേണ്ട. അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ എൻ്റെ മക്കൾ പോയി, എനിക്ക് പൈസ ഒക്കെ നിവൃത്തിയില്ല, ഞാൻ കിടന്ന് കഷ്ടപ്പെടുകയാണ്. തിരുവമ്പാദിലെ 3 പെമ്മക്കളുള്ള കുടുംബം ഉണ്ടല്ലോ, കാരണം കാനഡയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഇങ്ങനെ പൈസ ഇങ്ങനെ വരികയാണ്. 1.5 ലക്ഷം 2 ലക്ഷം ശമ്പളം പിന്നെ എവിടെ വെക്കും. പ്രൈസ് ദ ലോർഡ്. അദ്ദേഹം പറയണേ എനിക്ക് പൈസ വെക്കാനും അത് എണ്ണാനും സമയമില്ലാതെ വിഷമിക്കുകയാണ്. ആ സമയത്ത് അതും കൂടെ കിട്ടിയാൽ ഞാൻ ബുദ്ധിമുട്ടില്ലാവും, അത് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കണം. ദയവേത് ഞങ്ങൾ ശല്യം ചെയ്യരുത്, അത് നിങ്ങളെടുത്തതെന്ന് ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് വിട്ടയച്ചു. ഇദ്ദേഹം പറഞ്ഞത് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് കൊടുക്കണം അച്ഛാ, വല്ല വഴിയുണ്ടോയെന്ന് ചോദിച്ചു. അതാണ് ഞാൻ പറഞ്ഞത് അദരത്തിൽ മധുരിച്ചത് ഉദരത്തിലെത്തിയപ്പോൾ സർപ്പവിഷമായി. അവൻ വിഴുങ്ങിയ സമ്പത്ത് അവൻ തന്നെ ഛർദ്ദിക്കും. അത് ഇപ്പോൾ ഛർദ്ദിക്കില്ല, തന്നെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഇത് നമ്മൾ വായിക്കുന്നത് ജോബിൻ്റെ പുസ്തകം 20-ാം അധ്യായം അതിൽ 7-ാമത്തെ വാക്യം. തൻ്റെ വിസർജന വസ്തു പോലെ അവൻ നശിച്ചു പോകും, അവൻ എവിടെയെന്ന് അവനെ മുമ്പ് കണ്ടിട്ടുള്ളവർ അന്വേഷിക്കും. ഇരുമ്പായുധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ പിച്ചളയ അസ്ത്ര അവന് തറഞ്ഞു കയറും. അവൻ്റെ ശരീരത്തിൽ അത് ഊരിയെടുക്കുന്നു, അതിന് തിളങ്ങുന്ന മുന പിത്തഗ്രന്ഥിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ആകാശവൻ അനീതികളെ വെളിപ്പെടുത്തും, ഭൂമി അവനെതിരെ ഉയരും. അവൻ്റെ ഭവനത്തിലെ സമ്പാദ്യങ്ങൾ അവന് നിഷ്പ്രയോജനമായി പോകും. അവൻ്റെ നാവിന് അവൻ്റെ തിന്മ മധുരമായി തോന്നിയേക്കാം, എന്നാൽ ഉദരത്തിലെത്തുമ്പോൾ അത് സർപ്പവിഷമായി പരിണമിക്കുന്നു. വിഴുങ്ങിയ സമ്പത്ത് അവൻ തന്നെ ഛർദ്ദിക്കുന്നു. ജോബിൻ്റെ പുസ്തകം 20-ാം അധ്യായം 12 മുതൽ 15 വരെ തിരുലിഖിതങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് അന്യായമായ സമ്പത്ത്, അർഹതപ്പെടാത്തത്. കൊടുക്കേണ്ട കൂലി കൊടുത്തിട്ട് ബാക്കിയുള്ളത് മതി നമ്മുടെ വീട്ടിൽ. അതിർത്തിക്കല്ല് പാർന്നോമാരായിട്ട് വെച്ചിട്ടുള്ള അതിർത്തിക്കല്ല് മാറ്റി പിടിങ്ങി പിടിങ്ങി പണം ഉണ്ടാക്കരുത്. 1 സെൻറ്റാണെങ്കിൽ 1 സെൻറ്റ് ടൗണിലൊക്കെ ബുദ്ധിമുട്ടുള്ള സംഗതി തന്നെ. നിങ്ങൾ ആവശ്യമില്ലാത്ത വഴിക്ക് നിങ്ങളുടെ ബുദ്ധി പോകരുത്. പ്രൈസ് ദ ലോർഡ്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ. കുറച്ചുങ്ങൾ ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കുടുംബത്തിൻ്റെ ആ സ്ഥിതി കണ്ടപ്പോൾ അവിടെയുള്ള ആളുകൾ പറയുകയാണെന്ന് ദൈവമേ, ഇതിപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. എല്ലാവർക്കും ആ ഇടവേല മുഴുവൻ ആളുകൾക്കും ഈ കുടുംബത്തെക്കുറിച്ച് അറിയാം. കാരണം ഒരുപാട് മധ്യസ്ഥന്മാർ ആദ്യകാലത്ത് പറയാൻ വേണ്ടി നടന്നിട്ടുള്ളതാണത്. ഒരാൾ പറഞ്ഞാൽ കേൾക്കാത്തതാണ്. പ്രൈസ് ദ ലോർഡ്. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, തൻ്റെ വിസർജന വസ്തു പോലെ അവൻ ആകാശത്തോളം ഉയർന്നാലും അവൻ്റെ ശിരസ് മേഘങ്ങളെ ഉരുമി നിന്നാലും തൻ്റെ വിസർജന വസ്തു പോലെ അവൻ നശിച്ചു പോകും. പ്രിയപ്പെട്ട പൈതലേ, നീ ഒരു രാഷ്ട്രീയ നേതാവോ പത്രപ്രവർത്തനമായിരിക്കാം, നീ ഒരു പ്രസ്താവന പത്രത്തിൽ കൂടെ ഇറക്കിയാൽ അനേകം പേരുടെ ഭാവി നശിക്കും. നീ ഒന്ന് 2 തവണ ആലോചിച്ചിട്ട് വേണം, 2 തവണ ആലോചിച്ചിട്ട് വേണം സംസാരിക്കാൻ. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, ഇതെല്ലാം നിൻ്റെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു വരും, നിൻ്റെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു വരും. എസെക്കിയേൽ പ്രവചനം 34-ാം അധ്യായം അതിൽ 17 മുതൽ തിരുലിഖിതങ്ങൾ വചനം പഠിപ്പിക്കുകയാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ അജഗണമേ, ഞാൻ ആടിനും ആടിനും മധ്യേയും മുട്ടാടിനും കോലാടിനും മധ്യേയും വിധി നടത്തും. നല്ല മേച്ചിൽ സ്ഥലത്ത് നിങ്ങൾക്ക് മേഞ്ഞാൽ പോരെ, മിച്ചമുള്ള പുൽത്തകിടി ചവിട്ടി തേച്ച് കളയണമോ?
നല്ല മേജർ സ്ഥലത്ത് നിങ്ങൾക്ക് മേഞ്ഞാ പോരെ, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി നിങ്ങളുടെ പ്രവർത്തനം നന്നായി ചെയ്താൽ പോരെ, എന്തിന് മറ്റുള്ളവരെ ചവിട്ടിക്കലക്കി കളയുന്നു? നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നിങ്ങളുടെ ഉദ്യോഗം നന്നായി കൊണ്ടുപോയാൽ പോരെ, എന്തിന് മറ്റുള്ളവരെ നിങ്ങൾ ചവിട്ടിക്കലക്കുന്നു? എന്റെ രാജഗണമേ, നല്ല മേച്ചിൽ സ്ഥലത്ത് നിങ്ങൾക്ക് മേഞ്ഞാൽ പോരെ, മിച്ചമുള്ള പുൽത്തകടി ചവിട്ടി തേച്ച് കളയണമോ? ശുദ്ധജലം കുടിച്ചാൽ പോരെ, ശേഷമുള്ള ജലമെല്ലാം ചവിട്ടിക്കലക്കണമോ? എന്റെ ആടുകൾ, നിങ്ങൾ ചവിട്ടി തേച്ചവ തിന്നുകയും നിങ്ങൾ ചവിട്ടിക്കലക്കിയത് കുടിക്കുകയും ചെയ്യണമോ? ഞാൻ ആടിനും ആടിനും മധ്യം വിധി നടപ്പാക്കും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. എഴുന്നേറ്റ് നിൽക്കാം. എസെക്കിയേൽ 34:20 പഠിപ്പിക്കുകയാണ്, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ കൊഴുത്ത ആടുകൾക്കും മെലിഞ്ഞ ആടുകൾക്കും മധ്യേ വിധി നടപ്പാക്കും. കൈകൾ കൂപ്പി പിടിക്കാം. ഒരുപക്ഷെ നീ ഇന്നൊരു കൊഴുത്താടായിരിക്കാം, ഒരുപക്ഷെ നീ ഇന്നൊരു മെലിഞ്ഞ ആടായിരിക്കാം. കൊഴുത്താടിനും മെലിഞ്ഞാടുകൾക്കും മധ്യേ വിധി നടപ്പാക്കുന്ന ദൈവമായ ജീവിക്കുന്ന ദൈവമായ കർത്താവിൻ്റെ വചനമാണ് ഇന്ന് നിങ്ങളുടെ കാതുകളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് എത്തിച്ചിരിക്കുന്നത്. കണ്ണടച്ച് അല്പനേരം ഒന്ന് ചിന്തിക്കുകയാണ്. ഇത് വലിയ നോയമ്പാണ്. അന്യായമായിട്ട് ഒരുപാട് വഴികളിലൂടെ നമ്മൾ നടന്ന് കണ്ണടച്ച് ഓരോരുത്തരും അവരോട് നിൽക്കുന്ന നല്ലത് നിന്ന് കുറച്ച് നേരം ചിന്തിക്കുക. ദൈവമേ, എൻ്റെ കുടുംബത്തിലെ സ്ഥിതി, എൻ്റെ മക്കളുടെ ട്രെൻഡ്, അധ്വാനിക്കാതെ പണം ഉണ്ടാക്കണം എന്നാണോ എൻ്റെ മക്കൾ ചിന്തിക്കുന്നത്? ഓരോ തട്ടിപ്പ് പേപ്പറിലൊക്കെ നിങ്ങൾ ഓരോന്ന് വായിക്കണല്ലേ, ഓരോരോ തട്ടിപ്പ്, അധ്വാനിക്കാതെ പണം വലിച്ചു കൂട്ടുക, ഇതാണോ എൻ്റെ കുടുംബത്തിൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ മക്കളുടെ ട്രെൻഡ്? ദൈവത്തോട് ദൈവമേ, അങ്ങനെയുള്ള ആകാത്ത തിന്മകളിൽ എൻ്റെ മക്കളെ രക്ഷിക്കണമേ, പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അധ്വാനിക്കാത്ത സമ്പത്ത് അരുത്. അനീതിയുടെ സമ്പത്ത് ഇടിമുഴക്കം പോലെ തകർന്നു പോകും. എല്ലാവരും അറിയും, അനീതിയുടെ സമ്പത്ത് ഇടിമുഴക്കം പോലെ തകർന്നു പോകും. ദൈവമേ, എൻ്റെ കുടുംബത്തിൽ ഒരു സത്യവും നീതിയുമുള്ള അടിത്തറ തരണം. ചിന്താമണ്ഡലങ്ങൾക്കും വാക്കുകൾക്കും പ്രവൃത്തികൾക്കും എല്ലാം ഒരു നീതി തരണം, ഒരു തിരിച്ചറിവ് തരണം, ഒരു വീണ്ടു വിചാരം തരണം, ആലോചനയോടെ ജീവിക്കാനും പ്രവർത്തിക്കാനും അനുഗ്രഹം തരണം. കൈകൾ കൂപ്പി പിടിക്കാം. ഈ ചാരായത്തിൽ വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടുന്ന ആളുകൾ മരിക്കാൻ വരെ ഇടവരുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭക്ഷണത്തിൽ മായം കലർന്നത്, ഓരോ കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഇതെല്ലാം വഴി നിങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വത്ത് കൊന്നുകൂട്ടുകയാണോ? ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, ഇതാ ഈ കുടുംബങ്ങൾക്ക് വേണ്ടി എൻ്റെ വചനം ഞാൻ അയക്കുന്നു, ഈ വചനം നിങ്ങളുടെ കുടുംബത്തിലേക്ക്, ഈ ചുരുളുകൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് അവിടെ താമസം ഉറപ്പിക്കും, നിങ്ങളുടെ ഉത്തരവും നിങ്ങളുടെ ഭിത്തിയും നിങ്ങളുടെ കല്ലുകളും നിങ്ങളുടെ അടിത്തറകളും ദ്രവിച്ച് ദഹിപ്പിക്കുന്നത് വരെ ഈ വചനം നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് താമസിക്കും. സക്കറിയ പ്രവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. പ്രിയ പൈതലെ, ഒരുപാട് വഴിക്ക് നടന്നു, ധാർഷ്ട്യത്തിൻ്റെ ധിക്കാരത്തിൻ്റെ വഴി. ചാരായം കുറ്റ് കാശുണ്ടാക്കാൻ പറ്റിയ സമയത്ത് ചാരായം വിറ്റ് കാശുണ്ടാക്കി, പിന്നെ കള്ള കൈക്കൂലി വാങ്ങി കാശുണ്ടാക്കാൻ പറ്റിയ സമയത്ത് കൈക്കൂലി വാങ്ങി കാശുണ്ടാക്കി, പിന്നെ കള്ളത്തരം പറഞ്ഞ് കാശുണ്ടാക്കി, കള്ളസാക്ഷി പറഞ്ഞാൽ കാശ് കിട്ടുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാക്കി. ഒരുപക്ഷെ പല തിന്മകൾ ചെയ്ത് ഒരു പാർട്ടിയെ നശിപ്പിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ നശിപ്പിച്ച്, അങ്ങനെ പല വിധത്തിൽ പലരെയും നശിപ്പിച്ച് നശിപ്പിച്ച് നീ ഇവിടം വരുത്തി. ദൈവത്തിൻ്റെ വചനം സക്കറിയ പ്രവചനത്തിൽ 5:1 ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇതാ ഞാൻ വീണ്ടും നോക്കിയപ്പോൾ പറക്കുന്ന ഒരു പുസ്തക ചുരുൾ. നീ എന്തു കാണുന്നു? അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പറക്കുന്ന ഒരു ചുരുൾ, അതിന് 20 മുഴം നീളവും 10 മുഴം വീതിയുമുണ്ട്. അവൻ പറഞ്ഞു, ഇത് ദേശം മുഴുവനുമുള്ള ശാപമാണ്. മോഷ്ടിക്കുന്നവനും കള്ളസത്യം ചെയ്യുന്നവനും ഇതിൽ എഴുതിയിരിക്കുന്നത് പോലെ വിച്ഛേദിക്കപ്പെടും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ അതിനെ കള്ളൻ്റെയും എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവൻ്റെയും വീട്ടിലേക്ക് അയക്കും. അത് അവൻ്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കല്ലും തടിയും ഉൾപ്പെടെ എല്ലാം നശിപ്പിക്കുന്നത് വരെ അവിടെ തന്നെ താമസിക്കും. ഗാനം ആലപിക്കുമ്പോൾ എളിമപ്പെട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ദൈവമേ, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും ഒരു വീണ്ടു വിചാരം തരണം. എല്ലാവർക്കും, അധ്വാനിക്കാതെ പണം ഉണ്ടാക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു വീണ്ടു വിചാരം തരണം. അറിവേറെയുണ്ടെന്ന് അഹങ്കാരമോറൊക്കെ നടന്ന് ഒരുപാട് തിന്മകളുടെ വഴികളിലൂടെ നടന്നു, ഒരുപാട് തരത്തിൽ ദുഷിച്ച മാർഗത്തിലൂടെ നടന്നു. പ്രിയപ്പെട്ട ദൈവവൈദലെ, ഈ ധ്യാനത്തിൻ്റെ സമയത്ത് ദൈവത്തിന് വേണ്ടി എളിമപ്പെടുക. കണ്ണടയ്ക്കുന്നു, ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നു. അറിവേറെയുണ്ടെന്ന അഹങ്കാരമോടെ അരുതായ്മയിൽ ഞാൻ അകപ്പെട്ടുപോയി. അറിവേറെയുണ്ടെന്ന അഹങ്കാരമോടെ
അരുതായ്മയിൽ ഞാൻ അകപ്പെട്ടുപോയി. അവരെൻ്റെ മുമ്പിൽ മികവേറെ നാദ, അവിടുത്തെ മുമ്പിൽ കുറവേറെ നാദ. അനുദാ